ഏതോരു നാളിലേതോരമ്മയ്ക്കു വന്നു പിറന്നു പൊന്നുണ്ണിയായി. കൈ വളരുന്നതും കാൽ വളരുന്നതും നോക്കിയിരുന്നമ്മ കാത്തിരുന്നു. പിച്ച വയ്ക്കും മുമ്പേ അച്ഛൻ മറഞ്ഞു. ഏകരായ അമ്മയും മക്കളും ഭൂമിയിൽ. എൻ പുത്രനുണ്ടല്ലോ തണലാകുവാൻ, എൻ മകനുണ്ടല്ലോ തുണയാകുവാൻ. മകൻ വളരുന്നതും കാത്തിരുന്നമ്മ ദിനം ദിനം തോറും തള്ളി നീക്കി. എൻ മകൻ താങ്ങായി തീരുമെന്നോർത്ത് ആ അമ്മ മനസ്സിനെ തൃപ്തയാക്കി. മകൻ വളരുന്തോറും വിധിയുടെ ക്രൂരത പല്ലിളിക്കുന്നു ആ മാതാവിൻ നേരെ. തൻ്റെ മകനൊരു ചാവല്യക്കാരനോ എന്നുണ്ണി തൻ ബുദ്ധി ഭ്രമിച്ചു പോയോ. വളരുന്ന മകനും തളരുന്ന ബുദ്ധിയും അമ്മതൻ കണ്ണുനീർ തോരാതെയായി. ആ മകൻ തൻ്റെ ദിനങ്ങളെല്ലാം കാട്ടിലെ പാറയിലായി മാറ്റി. കാടിൻ്റെ ഉള്ളിലേക്കുൾവലിഞ്ഞും കാട്ടിലെ നീർച്ചോല നീരു കുടിച്ചും ആരാരും സമ്പർക്കമില്ലാതെ ആ പാവം പാറക്കൂട്ടത്തിൽ കിടന്നുറങ്ങി. കാടിൻ്റെ ഉള്ളിൽ അന്നൊന്നുമില്ല, ഇനിയൊരു ദിനം കൂടി പോകാൻ വയ്യ. കൈകാലുകൾ മേനി വിറയോടെ തളരുന്നു മർത്യർ തൻ ലോകം ഓർത്തു പാവം. വിറയാർന്ന കാലോടെ പശി മാറ്റുവാനായി പട്ടണ ലോകത്തു വന്നെത്തിച്ചേർന്നു. അരവയർ നിറയ്ക്കാനായി തസ്കരനായി. തെറ്റായിട്ട പാവം ചിന്തിച്ചുമില്ല. ആളുകൾ കൂട്ടത്തോടോടിയടുത്തു. തസ്കരനെന്ന വിളിപ്പേരു നൽകി. നാട്ടുകൂട്ടത്തിൻ നടുവിൽ നിർത്തി ചോദ്യാവലികൾ ഉയർന്നു പൊങ്ങി. പേടിയാൽ വിറപൂണ്ട ആ പാവമപ്പോൾ ചുറ്റിലും നോക്കി രക്ഷകനുണ്ടോന്ന്. പരിഹാസ ചിരിയോടെ ക്രൂരമാം നോട്ടത്താൽ കുറ്റപ്പെടുത്തിയ പാവത്തിനെ ഉടുമുണ്ട് ഊരി കൈ രണ്ടും കെട്ടി അർദ്ധനഗ്നനായി നിർത്തി മർത്യർ. കൂരമ്പ് പോലുള്ള വാക്കുകൾ കൊണ്ടും ക്രൂരമാംക്ഷതം മേനിയിൽ ഏൽപ്പിച്ചു മർത്യർ. വേദനയോടെ കരഞ്ഞിടുമ്പോൾ ആശ്വാസമേകുവാൻ ആരുമില്ലാതെ പശിമൂലമൊട്ടിയ വയറുമായി ഈ ലോകം വിട്ടു ആ പാവം പോയി. കാടിൻ്റെ ഉള്ളിൽ കഴിഞ്ഞ കാലം
കായ്ക്കനികൾ തിന്നു ജീവിച്ച കാലം പാമ്പാലെന്നറിയാലും മറ്റു ജീവികളാലും ഒരു പാറൽ പോലും നില്ലല്ലോ മർത്യ. പണക്കൂടുതൽ കൊണ്ട് അഹങ്കാരമേറിയ മർത്യർ തൻ ബുദ്ധി ഭ്രമിച്ചിടുമ്പോൾ പാവമാമ